നമസ്കാരം. ജീവിതത്തിൻ്റെ അന്തസത്ത എന്നത് അത് നിലനിർത്തുന്ന ഒരു ആർജവമുണ്ട്. അതാണ് സിദ്ധിയില്ലാത്ത വിദ്യ കൊണ്ട് എന്താണ് നമുക്ക് നേട്ടം? നന്മ ചെയ്യാത്ത ധനം കൊണ്ട് എന്താണ് നമുക്ക് പ്രയോജനം? എപ്പോഴും എന്തിനേയും കുറ്റം പറയുന്ന അറിവുകൊണ്ട് നമുക്കെന്താണൊരു ഉപകാരം? ജീവിതത്തിൻ്റെ വഴിയോരത്ത് കാണുന്ന മുള്ളുകൾ ചില ആളുകൾ നാം നടക്കുന്ന വഴികളിലേക്ക് തള്ളിയിടും. എതിർപ്പുകളും തരം താഴ്ത്തലുകളും കുറ്റം പറച്ചിലുകളും നിർമ്മിക്കുകയാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യം. ഇതവർ സ്ഥിരം ചെയ്യുന്ന പണിയാണ്. മനഃശാസ്ത്ര പഠനമനുസരിച്ച് മസ്തിഷ്കത്തിന് ടെൻഷൻ ഉണ്ടാകുക, തടസ്സങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ക്രിയാത്മകമായ ഉത്തേജനം നൽകുന്ന ഒരു പ്രക്രിയയാണ്. അതിനെ ഫ്ലോ തിയറി എന്നാണ് പറയുന്നത്. തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നാം അറിയാതെ ഒരു ഊർജ്ജം ഉണ്ടാകുമത്രേ ഫ്ലോ തിയറി പറയുന്നു. ഘർഷണങ്ങളെ ഊർജ്ജമാക്കി മാറ്റുന്ന തലച്ചോറിൻ്റെ ശക്തി നാം കണ്ടറിയണം. ആ ഊർജ്ജം ഉപയോഗിക്കാൻ നാം പഠിക്കണം. എല്ലാവർക്കും ആ ഊർജ്ജമുണ്ട്. ദുഃഖത്തിനുള്ളിലാണ് സന്തോഷം, പരാജയത്തിന് നെറുകയിലാണ് വിജയം, കണ്ണുനീരിൻ്റെ പിന്നിൽ മധുരമാണ്. ആനന്ദവും നിങ്ങൾക്കവിടെ കാണാം. ആനന്ദം ആകാശക്കോട്ടയുടെ വലിപ്പവും ഭംഗിയും അതുണ്ടാക്കിയവന് മാത്രമേ സന്തോഷം അത് നൽകൂ. അതുകൊണ്ട് നാം അതുപോലെയുള്ള കോട്ടകൾ നിർമ്മിക്കണം. ആർക്കും ഒരൊറ്റ നോട്ടത്തിൽ ഊർജം തരില്ല, അത് തരാൻ സാധിക്കുകയുമില്ല. നിൻ്റെ ജീവിതത്തിൻ്റെ ഊർജ്ജ സ്രോതസ്സ് ഉണർന്നെഴുന്നേൽക്കേണ്ട സമയത്ത് നീ തന്നെ അതിനെ ഉണർത്താൻ അനുവദിക്കണം. എന്നാലേ ആ ഊർജം ഉണരൂ. കാറ്റിൻ്റെ ഗതി ജീവിത മാറ്റങ്ങളുമായി ഉരച്ചു നോക്കുക. പുതിയ വഴികൾ അതിലൂടെ നാം കാണണം. അവസരം കാർമേഘങ്ങളെ പോലെയാണ്. എപ്പോൾ വരുന്നു പോകുന്നുവെന്നറിയില്ല. നാം കാത്തിരുന്ന് അവസരം വരുമ്പോൾ നാം പിടിച്ചെടുക്കണം. അവസരം കിട്ടിയില്ല എന്ന് നാം പറയരുത്, വിഷമിക്കരുത്. ബോധപൂർവം നാം അവസരമുണ്ടാക്കി നുഴഞ്ഞു കയറണം. കാരണം നിലനിൽക്കുക എന്നുള്ളത് സ്വന്തം ആവശ്യമാണ്. എൻ്റെ ആവശ്യമാണ് നിലനിൽക്കുക എന്നുള്ളത്. ഞാനത് അവസരം കണ്ടുപിടിച്ചേ പറ്റൂ. സ്വന്തം ആവശ്യം പ്രധാന കണികയാണെങ്കിൽ ചുറ്റുപാടുകൾ നമുക്ക് ഭേദിക്കണമെന്ന ഉൾക്കാഴ്ചകൾ നാം സ്വയം ഉണ്ടാക്കണം. പ്രശ്നങ്ങൾ പക്ഷികളെ പോലെയാണ്. അത് തലയുടെ മീതെ കിടന്ന് പറക്കും. തലയിൽ കൂടുകൂട്ടാൻ നാം അനുവദിക്കരുത്. എല്ലാവർക്കും പ്രശ്നമുണ്ട്. നീളുകൾ ദിശ മാറുന്നത് ആരോടും ചോദിച്ചിട്ടല്ല. മരങ്ങൾ നിലനിൽക്കുന്നത് ആരുടെയും സഹായം കൊണ്ടല്ല, സ്വന്തം വേരുകൾ കൊണ്ടാണ് മരങ്ങൾ നിലനിൽക്കുന്നത്. പക്ഷികൾ മരങ്ങളുടെ കൊമ്പിലിരിക്കുന്നത് കൊമ്പിൻ്റെ ബലം കൊണ്ടല്ല, മറിച്ച് ആ പക്ഷിയുടെ സ്വന്തം ചിറകിൽ മേലുള്ള ബലം കൊണ്ടാണ്. ഒരു കാലവും മനുഷ്യൻ്റെ ജീവിതത്തെ നശിപ്പിക്കാൻ മുൻകൈ എടുത്തിട്ടില്ല. മനുഷ്യൻ്റെ തെറ്റിയ വഴിയിൽ കൂടിയുള്ള യാത്രയിൽ ഓരോ കാലവും സഹായങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. പഠിച്ചും പരീക്ഷിച്ചും സത്യങ്ങളറിഞ്ഞും നാം മുന്നേറണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയല്ല നാം വേണ്ടത്. കാരുണ്യം വിതറാത്ത കണ്ണും ആശ്വാസമേകാത്ത വാക്കുകളും സമ്പത്ത് ഉന്നം വെച്ചുള്ള ആത്മീയതയും നേട്ടങ്ങൾ മാത്രം മുന്നിൽ കണ്ട് സത്യസന്ധതയെ നിശബ്ദമാക്കുന്ന നേതൃത്വവും വേസ്റ്റാണ്. ആ ബോധം നമുക്കുണ്ടാകണം. നമുക്കില്ലെങ്കിൽ ആത്മധൈര്യമെന്ന വസ്തുത നമ്മളിൽ നശിച്ചു പോകും. അതുകൊണ്ട് സ്വന്തം ആത്മധൈര്യം ഉണ്ടാക്കുന്ന, നിർമ്മിക്കുന്ന, സംരക്ഷിക്കുന്ന സിസ്റ്റം നാം ചിന്ത കൊണ്ട് ഉണ്ടാക്കണം. ആത്മധൈര്യമാണ് ആത്മവിശ്വാസത്തിൻ്റെ ഹേതു. ഉയരങ്ങളിൽ എത്തുക എന്നുള്ളത് ആവശ്യത്തിൻ്റെ ആവശ്യമല്ല, നിറഞ്ഞ ആഗ്രഹത്തിൻ്റെ ആവശ്യവും അതെടുക്കുന്ന ശക്തിയുമാണത്. ഉയരാൻ ആദ്യം ഉണരാനുള്ള വഴിയൊരുക്കുക. ജീവിതയാത്രയിലെ വഴികളിൽ കുറ്റങ്ങൾ പറഞ്ഞ് പഴിചാരി യാത്ര ചെയ്യുന്നവർ നോക്കിയ വഴിക്ക് പോകേണ്ടി വരും. സാധാരണ പറയാറുണ്ട്, പോകേണ്ട വഴിക്ക് നോക്കിയില്ലെങ്കിൽ നോക്കിയ വഴിക്ക് നാം പോകേണ്ടി വരും. ഉണരുന്നവനെ ഉണ്മയുണ്ടാകും, ഉണ്മയുള്ളവനെ ഉയർച്ചയുണ്ടാകും, ഉയർച്ചയുള്ളവനെ മറ്റുള്ളവരെ ഉണർത്താൻ സാധിക്കും. വളർച്ചയുടെ സ്രോതസ്സ് വഴിയരികിൽ ജീവിതയാത്രയിൽ നാം കാണും. അത് നാം കണ്ടുപിടിക്കണം. ആവശ്യാനുസരണം അത് പെറുക്കിയെടുക്കാൻ നാം ശ്രദ്ധിക്കണം.
ഒരുങ്ങുന്നവൻ സ്വയം ഉയർച്ചയുടെ പടവുകൾ കയറിക്കൊണ്ടിരിക്കും. കുതിക്കുന്നവൻ്റെ കിതപ്പിനെ വിലയുള്ളൂ. ഉയർച്ചയുള്ള വളർച്ചകൾക്കേ വിലയുള്ളൂ. സ്ഥിരതയുള്ള ആശയങ്ങൾക്ക് ജീവനുള്ളൂ. അല്ലാത്തവർ സാഹചര്യമനുസരിച്ച് ആശയങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും. അത് ശരിയല്ല. സാഹചര്യവാദ ചിന്തകൾക്ക് ജീവൻ സ്ഥിരതയില്ലാത്തതാണ്. താൽക്കാലിക നേട്ടമുണ്ടാക്കാം, അത്രേ അതേകൊണ്ട് സാധിക്കൂ. പക്ഷേ പ്രകൃതിയുടെ കാവ്യനീതി പകരം ചോദിച്ച് നമുക്ക് ശിഷ്ട പ്രകൃതിയെ തരുമെന്ന് ഓർക്കണം. പ്രകൃതിക്കൊരു സത്യമുണ്ട്, ഒരു നീതിയുണ്ട്. അതിനാണ് കാവ്യനീതി എന്ന് പറയുന്നത്. ആ കാവ്യനീതി തിരിച്ച് എന്തെങ്കിലും നമ്മോട് ചോദിക്കും. തീർച്ചയാണ്. മാറാത്ത മനസ്സുകൾക്ക് സൗന്ദര്യം കുറയും. മാറ്റത്തിൻ്റെ നെറുകയിൽ മധുരമുണ്ടാകും. നടന്ന വഴികളിലെ കാണുന്ന വെളിച്ചം എന്നേക്കുമായി നിലനിൽക്കുന്നതാണോ എന്ന് ചിന്തിക്കുന്ന നല്ലതാണ്. വിഡ്ഢിത്തം ഒരു സ്ഥിരം സ്നേഹിതനാകരുത്. പെട്ടെന്ന് കാണുന്ന വെളിച്ചം നമുക്ക് നന്മയുണ്ടാക്കും, വളർച്ചയുണ്ടാക്കും. തെറ്റിദ്ധരിക്കരുത്. നിരീക്ഷിക്കുക, പഠിക്കുക. കരയുന്നവനെ ചിരിക്കൂ. കരയാൻ വേണ്ടി മാത്രമാണ് ജീവിതമെന്ന് ചിന്തിക്കുന്നവനെ തേടി ചിരി ഒരിക്കലും വരില്ല. ചിരിയെ നാം അന്വേഷിച്ച് പോകണം. ചിരിക്കൂ എന്ന് പറഞ്ഞ് ചിരി ഒരിക്കലും നമ്മുടെ അടുത്തേക്ക് വരില്ല. നാം ചിരി അന്വേഷിച്ച് പോകണം. മനസ്സിലെ ഊർജം കലവറയിലാണ്. അത് കളിക്കളത്തിലേക്ക് സ്വയം വരില്ല. നാം അതിനെ പുറത്തു കൊണ്ടുവരണം. പത്തായപ്പുരയിൽ കിടക്കുന്ന വിത്ത് പുറത്തു വന്നാൽ 100 മേനിയും അതിലപ്പുറവും വിളയും. കലവറ തുറക്കുക, ഊർജം പുറത്തെടുക്കുക. നിങ്ങളുടെ വിജയയാത്ര നിങ്ങൾ തുടരുക. ഇന്നത്തെ സന്ദേശം ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നു. മറക്കരുത് ഇന്നത്തെ സന്ദേശം. നമ്മിൽ നിഷേധാത്മകത വിളമ്പുന്ന സൗഹൃദ പാത്രങ്ങൾ ഉടൻ തകർത്ത് കളയുക. ആ പാത്രത്തിൽ ഭക്ഷണം കഴിക്കരുത്. നമ്മുടെ സമാധാനം എന്നേക്കുമായി പോവും. നമ്മുടെ വളർച്ച എന്നേക്കുമായി നിൽക്കും. സോ ബെസ്റ്റ് വിഷസ്. വീണ്ടും കാണാം. താങ്ക് യു.